നമസ്കാരം. കഴിഞ്ഞ ദിവസം മലയാള മനോരമ അവരുടെ ഓൺലൈൻ എഡിഷനിൽ യു പിയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെപ്പറ്റി വിശകലനമൊക്കെ നടത്തിയുണ്ടായി. അജയ് മങ്ങാട് എന്ന് പറഞ്ഞൊരു ലേഖകനാണ് അത് ചെയ്തത്. അജയ് മങ്ങാട് എന്ന് കേൾക്കുമ്പോൾ അതൊരു ഹൈന്ദവ നാമധാരിയാണ് എന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹം ഹൈന്ദവ നാമധാരിയല്ല. ചില മാധ്യമങ്ങൾക്ക് ഇതേപോലുള്ള പേരുകാരെയാണ് വലിയ താല്പര്യം. എന്നാലേ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള രഹസ്യ അജണ്ടകളും അവരുടെ രാഷ്ട്രീയവുമൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒളിച്ചു കടത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അജയ് മങ്ങാട് എന്ന് പറഞ്ഞ ആ ലേഖകൻ കഴിഞ്ഞ ദിവസം പ്രത്യക്ഷത്തിൽ യോഗിയെയും ബി ജെ പിയെയും മോദിയെയൊക്കെ പ്രകീർത്തിക്കുന്ന അല്ലെങ്കിൽ അവർ ചെയ്ത നല്ല കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ തിരികെ കയറ്റിയ ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ 11 സംസ്ഥാനങ്ങളിൽ ഹിന്ദുവും മുസ്ലിമും തമ്മിൽ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന തരത്തിൽ നിയമമുണ്ട് എന്ന രീതിയിൽ അദ്ദേഹം വ്യാഖ്യാനിച്ചു വെച്ചു എന്ന് പറയാൻ കാരണം, ഈ ന്യൂസ് ഓൺലൈൻ കണ്ടപ്പോൾ ബി ജെ പിയുടെ വക്താവ് സന്ദീപ് വാര്യർ ആ മനോരമയിലേക്ക് വിളിക്കുകയും ഈ വ്യക്തിയോട് സംസാരിക്കുകയും എൻ്റെ അറിവിൽ വെറുതെ സംസാരിക്കുക മാത്രമല്ല അദ്ദേഹം ശരിക്കും രോഷാകുലനായി എന്നാണ് അറിയുന്നത്. അദ്ദേഹം ചോദിച്ചപ്പോൾ ആ ലേഖകൻ പറഞ്ഞത്രേ, ഞാൻ അത് ലവ് ജിഹാദിനെയാണ് ഉദ്ദേശിച്ചതെന്ന്. ലവ് ജിഹാദ് എന്ന സംഗതി പ്രലോഭിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ മതം മാറ്റി വിവാഹം കഴിക്കുന്ന ആ ഒരു പ്രക്രിയയ്ക്കാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അതിന് ഒരുപക്ഷെ യു പിയിലും അതുപോലുള്ള സംസ്ഥാനങ്ങളിലും വിലക്കുണ്ട്. പക്ഷേ അല്ലാതെ ഇന്ത്യയിൽ ഒരിടത്തും ഹിന്ദുവിനും മുസ്ലിമിനും തമ്മിൽ വിവാഹം കഴിക്കാൻ ഒരു നിയമ തടസ്സവുമില്ല, അങ്ങനെ ഒരു നിയമവുമില്ല. എന്നിട്ടും ഈ മഹാൻ എഴുതി വെച്ചത് 11 സംസ്ഥാനത്ത് ഹിന്ദുവിനും മുസ്ലിമിനും തമ്മിൽ വിവാഹം കഴിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു നിയമം ഉണ്ട് എന്ന തരത്തിലാണ്. അതിനെപ്പറ്റി എന്താണ് എന്ന് സന്ദീപ് ചോദിച്ചപ്പോൾ ഈ അജയ് മങ്ങാട് എന്ന ആ നാമധാരി, ആ മാരീചൻ പറഞ്ഞത് അത് ലവ് ജിഹാദാണ്. പിന്നെ അങ്ങനെ എഴുതിയത് അയാളുടെ വ്യാഖ്യാനമാണത്രേ. ആരുടെ? അജയ് മങ്ങാട്ടിൻ്റെ വ്യാഖ്യാനമാണത്രേ. ഒരു ലേഖകന് തോന്നുന്ന വ്യാഖ്യാനങ്ങൾ, അത് എന്ത് തോന്നിയവാസമായാലും അത് അതേപോലെ പടച്ചുവിട്ട് വായനക്കാരെ കൊണ്ട് വായിപ്പിക്കുന്നതാണോ ഒരു മാധ്യമത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ധർമ്മം? അദ്ദേഹം ശരിക്കും രോഷാകുലനായി എന്നാണ് അറിയുന്നത്. മറ്റൊരു കാര്യം, അവിടെ അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടി, അവർ 40% മുകളിൽ വോട്ട് നേടി എന്നും ഈ അജയ് മങ്ങാട്ട് എഴുതിപ്പിച്ചു. ഇത് ഏതൊരാൾക്കും ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമാണ്. സമാജ്വാദി പാർട്ടി നേടിയത് 32%. ഈ 32% അജയ് മങ്ങാട്ടിൻ്റെ ആ വ്യാഖ്യാനത്തിൽ വന്നപ്പോൾ 40% മുകളിലായി. ഓരോ ഒളിച്ചു കടത്തലാണ്. എങ്ങനെ ബി ജെ പിയുടെ വിജയത്തിൻ്റെ മാറ്റു കുറച്ച് കാണിക്കാം, തിളക്കം കുറച്ച് കാണിക്കാം എന്നൊക്കെയാണ്. ആദ്യം തുടക്കത്തിൽ കുറേ നല്ല കാര്യമൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ വലിയ രീതിയിലുള്ള വർഗീയതയാണ് കളിക്കുന്നത്. വലിയ ചെറുതൊന്നുമല്ല, വലിയ രീതിയിലുള്ള വർഗീയതയാണ് കളിക്കുന്നത്. ഈ രാജ്യത്ത് 11 സംസ്ഥാനങ്ങളിൽ ഒരു മുസ്ലിമിന് ഹിന്ദുവിനെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന തരത്തിലുള്ള നിയമമുണ്ടു എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ പിടിച്ച അകത്തിടേണ്ട കേസാണ് ഇതൊക്കെ. ഉത്തർപ്രദേശിൽ നിന്നും നിന്നിട്ട് ഇതുപോലുള്ള മാധ്യമപ്രവർത്തനം ചെയ്യത്തില്ല, വിവരം അറിയും. ഇവിടെ പണ്ടുണ്ടായിരുന്നുണ്ടല്ലോ ഒരുത്തൻ സിദ്ദിഖാപ്പൻ, ഇവിടെ മര്യാദയ്ക്ക് മാധ്യമപ്രവർത്തനമോ അല്ലെങ്കിൽ ജനസേവനമോ ഒക്കെ ചെയ്യേണ്ടവൻ. അവിടെ ഒരു ദാരുണ സംഭവം ഉണ്ടായപ്പോൾ അത് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നാളെയും കൂട്ടി അവിടെ പോയതാണ്. ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്? അവിടെ ഒരു നാടൻ ചൊല്ലുണ്ടല്ലോ, കമ്പി എണ്ണിക്കൊണ്ടിരിക്കുകയാണ്, അഴി എണ്ണിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഉണ്ട തിന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലുള്ള മാധ്യമപ്രവർത്തകർക്ക് ശരിക്കും അത് തന്നെയാണ് കിട്ടേണ്ടത്. ഇവിടെ അത് ചിലവാകും, പക്ഷേ ഇനി എത്ര നാളുകൂടി ഇത് ചിലവാകും എന്ന് ഓർക്കണം. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, സന്ദീപ് വാര്യർ അതിനിശിതമായിട്ട് തന്നെ അതിനെതിരെ സംസാരിക്കുകയും ഇന്നിപ്പോൾ അവർ അതിന് തിരുത്തു കൊടുക്കുകയും ചെയ്തു, മനോരമ പോലെ ഒരു മാധ്യമം. അപ്പോൾ നേരെ ചൊവ്വേ പറഞ്ഞാൽ മനസ്സിലാവുന്നവരുണ്ട്, പറയേണ്ട രീതിയിൽ പറഞ്ഞപ്പോൾ അവർക്കത് മനസ്സിലായി, അവരതിന് തിരുത്തും കൊടുത്തു. പക്ഷേ അതിനേക്കാൾ എത്ര ലക്ഷം ആൾക്കാർ അത് കാണുകയും അതിൽ കുറച്ച് പേരെങ്കിലും ആ വാർത്ത സത്യമാണ് എന്ന് കരുതി വിശ്വസിക്കുകയും ചെയ്യുന്നില്ലേ? ഇത് തന്നെയാണ് കാലാകാലങ്ങളായി ഇവിടുത്തെ മാമാ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. മാമാ മാധ്യമങ്ങൾ എന്ന് തന്നെ പറയണം. കാരണം മലയാളിക്ക് യാതൊരു സ്വാധീനവും ചെലുത്താൻ പറ്റില്ല എന്ന് 100% അവർക്കറിയാമായിട്ടും യു പിയിലെയും മറ്റും വാർത്തകൾ ഇവിടെ അവരുടെ വ്യാഖ്യാനമനുസരിച്ചാണ് നമ്മളിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് വന്നു, ബി ജെ പി ജയിച്ചതിന് ശേഷം മാത്രം യോഗി ചെയ്ത നല്ല കാര്യങ്ങൾ അവർ പറയാൻ തുടങ്ങി. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ ഏതൊരു വ്യക്തി കേട്ടാലും
ആശ്ചര്യപ്പെട്ടു പോകുന്ന ഒരു കണക്കാണ്. 43 ലക്ഷം വീടാണ് യു പിയിൽ പുതിയതായി പണിതു കൊടുത്തത്. വീടില്ലാത്തവർക്ക് സ്വാതന്ത്ര്യം കിട്ടി 75 വർഷത്തിന് ശേഷവും 43 ലക്ഷം വീടുകൾ ഒരു സംസ്ഥാനത്ത് ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്തു നോക്കുക. ഏത് പാർട്ടി ആയിക്കോട്ടെ, ബി ജെ പി ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, സി പി എം ആവട്ടെ, ഏത് ജനകീയ പാർട്ടിയും ആയിക്കോട്ടെ, അങ്ങനെ ഒരു കാര്യം ചെയ്താൽ അത് നല്ല കാര്യമാണ് എന്ന് ഇലക്ഷന് മുമ്പെങ്കിലും പറയാനുള്ള ഒരു ബാധ്യത ഒരു മാധ്യമത്തിനില്ലായിരുന്നോ? അതാണ് ഇതിനകത്ത് കാതലായിട്ടുള്ള ചോദ്യം. എന്തിനായിരുന്നു അവർ അത് ഒളിച്ചു വെച്ചത്? അതേപോലെ തന്നെ കോടിക്കണക്കിന് വീടുകളിൽ സൗജന്യമായിട്ട് വൈദ്യുതി കണക്ഷൻ കൊടുത്തത്, അത് കണക്കുണ്ട്. 1,75,00,000 വീടുകൾക്ക്, ലക്ഷക്കണക്കിന് ഗ്രാമങ്ങളിൽ വൈദ്യുതി ഇല്ലാത്ത ഗ്രാമങ്ങളിൽ ഗ്യാസിൻ്റെ കണക്ക്, ഇതെല്ലാം അവർ അക്കമിട്ട് തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം മാത്രം പറഞ്ഞു. ഇതൊക്കെ ഇവർക്ക് അറിയാവുന്ന കാര്യം തന്നെയായിരുന്നു. എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അത് മലയാളി അറിഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കുഴപ്പവും ഉണ്ടാവാൻ പോകുന്നില്ല. മലയാളിയല്ല ഉത്തർപ്രദേശിൽ പോയി വോട്ട് ചെയ്യുന്നത്. മലയാളിക്ക് ഒരു രീതിയിലും അവിടെ പോയി ആ വോട്ടിൻ്റെ രീതിയെയോ അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്ന ജനങ്ങളെയോ സ്വാധീനിക്കാനും പറ്റില്ല. അങ്ങനെ ഇരിക്കെ ചെയ്ത് എന്തിനാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇത്തരം തരംതാണ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് പിന്നെ പോട്ടെ എന്ന് വെക്കാം. അവരെ ഗ്രസിച്ചിരിക്കുന്ന, അവർ അടിമപ്പെട്ട് ഇരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു പരിണത ഫലമാണ് എന്ന് വെക്കാം. രാഷ്ട്രീയമായിട്ട് അടിമത്തം ബാധിച്ചവരാണ് ആ മാധ്യമങ്ങളിൽ ഇരിക്കുന്നത് എന്ന് നമുക്ക് വെക്കാം. പക്ഷേ ഇതേപോലെ ഇല്ലാത്ത കാര്യം, ഇല്ലാത്ത ഒരു നിയമം ഉണ്ട് എന്ന് പറഞ്ഞ്, 11 സംസ്ഥാനങ്ങളിൽ ഹിന്ദുവിനും മുസ്ലിമിനും തമ്മിൽ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നൊരു നിയമം ഉണ്ട് എന്ന തരത്തിൽ ഒരു വാർത്ത കൊടുക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ മതവികാരം ഇളക്കാനും വർഗീയ കലാപം ഉണ്ടാക്കാനും തക്കതായിട്ടുള്ള ഒരു കള്ളപ്രസ്താവനയാണ്. അത്തരക്കാർ കിടക്കേണ്ടത് ജയിലറകളിലാണ് എന്ന് ഓർക്കുക. കേരളത്തിൽ ഒരുപക്ഷെ നിങ്ങൾ സുരക്ഷിതരായിരിക്കും. ഇതിൻ്റെ വെളിയിൽ നിങ്ങളുടെ ഇതേപോലുള്ള അഭ്യാസമാണ് ഇറക്കുന്നതെങ്കിൽ സിദ്ധിക്കാപ്പൻ്റെ അവസ്ഥയായിരിക്കും നിങ്ങൾക്ക് വരുന്നത് എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.